ഫ്രണ്ട്സ്, മിൻഹാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മക്രോണി റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കടക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം ആവശ്യമുള്ള കാര്യമാണ് മക്രോണി. മക്രോണിയുടെ പാക്കറ്റ് ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനു വേണ്ടി നമുക്ക് ആദ്യം വെള്ളം അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ അതിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് നുള്ളു ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കത് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. അപ്പോൾ അതവിടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഞാൻ തീ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. മക്രോണിയിലേക്ക് ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് വലിയ ഉള്ളി, തക്കാളി, ചപ്പും പുതിനയും. അരക്കാനുള്ള ഇൻഗ്രീഡിയൻസ് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. ഇപ്പോൾ നമ്മുടെ മക്രോണി ഇവിടെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഇപ്പോൾ അതവിടെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ പാർന്നു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം നമുക്കിതിലേക്ക് വലിയ ഉള്ളി ഇട്ട് കൊടുക്കാം. വലിയ ഉള്ളി നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. ഇത് പെട്ടെന്ന് വാടാനും വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് നമ്മളുടെ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് തക്കാളിയും ചപ്പും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലോണം വേവാനും വേണ്ടി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് മസാല ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പം ആദ്യം ഇതിലേക്ക് ഞാൻ 1 സ്പൂൺ മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് 1 സ്പൂൺ ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്. 1 സ്പൂൺ ഗരം മസാലയും ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് മക്രോണി ഇട്ട് കൊടുക്കാം. കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇതിൽ പറയാനുള്ളത്, നിങ്ങൾക്ക് ഉപ്പ് കമ്മി ഉണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ ഉപ്പ് ഇതിൽ പാകമാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഇത് നമുക്ക് മൈദപ്പൊടി വെള്ളം പാർന്നിട്ട് നമുക്ക് ഇതിലേക്ക് പാരാം. അപ്പോൾ ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത് മൈദപ്പൊടിയാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് കോൺഫ്ലവർ പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാർന്നു കൊടുക്കാം. ഇതിൽ പറയാനുള്ളത്, മൈദപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് പാർന്നു കൊടുത്താൽ മതി. ഇഷ്ടമില്ലാത്തവർക്ക് ഇത് പാരേണ്ട ആവശ്യമില്ല. നമുക്കിതിലേക്ക് കുറച്ച് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലവണ്ണം ഇളക്കാൻ കൊടുക്കാം. നമ്മളിതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവിടെയുള്ള ബെല്ലൈക്കൺ ഇഷ്ടപ്പെട്ടിട്ടുക. ഇനി ഞാൻ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ടാറ്റാ ബൈ ബൈ, സീ യു.